أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. صدق الله العظيم. السلام عليكم ورحمة الله وبركاته. സർവശക്തനായ ജഗനിയന്താവിന്റെ രക്ഷയും സമാധാനവും നമ്മിലേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സൂറത്തുൽ ദുഹ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാനസിക സമ്മർദ്ദം കുറക്കാൻ അള്ളാഹു നൽകുന്ന കൗൺസിലിംഗ് ആണ് ആ അധ്യായം. രാവ് എങ്ങനെ സത്യമാണോ അതുപോലെ സത്യമാണ് പകൽ വെളിച്ചവും എന്നാണ് അള്ളാഹു പറയുന്നത്. ഇപ്പോൾ നീ ഇരുട്ട് അന്ധകാരം പ്രശ്നം അഭിമുഖീകരിക്കുന്നു, എല്ലാ കാർമേഘങ്ങളും കുറച്ച് കഴിയുമ്പോൾ പെയ്തൊഴിഞ്ഞ് ആകാശം തെളിയും, ഏത് കയറ്റത്തിനും ശേഷം ഒരു ഇറക്കമുണ്ട്, ഏത് രാവും പുലർക്കാലെ വരും, പകലില്ലാത്ത ഒരു രാവുമില്ല, ഇറക്കമില്ലാത്തൊരു കയറ്റവുമില്ല, സുഖമില്ലാത്തൊരു ദുഃഖവുമില്ല. ഇത് പഠിപ്പിക്കുകയാണ് അള്ളാഹു ചെയ്യുന്നത്. കത്തിയേരിയൂമീ ഗ്രീഷ്മത്തിനക്കരെ പൂക്കാലമുണ്ടായിരിക്കാം. ഈ ഗ്രീഷ്മത്തിനക്കരെ ഒരു പൂക്കാലം വരാനിരിക്കുന്നു, ഒരു വസന്തകാലം വരാനിരിക്കുന്നു, ഈ ഗ്രീഷ്മം അവസാനിക്കും. ഇങ്ങനെ ഒരു പ്രതീക്ഷയാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ഈ കൗൺസിലിംഗ് ആണ് യഥാർത്ഥത്തിൽ അള്ളാഹു പ്രവാചകന് നൽകുന്നത്. അവിടെ അള്ളാഹു പറയുന്നത് വലൽ ആഖിറത്തു ഖൈറുൻ ലക മിനൽ ഊല. ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി കഴിയും, നിനക്ക് വരാനിരിക്കുന്നതാണ് ഇപ്പോഴത്തേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത്. എനിക്കിപ്പോൾ പ്രതിസന്ധിയുണ്ട്, ഇനി പ്രതിസന്ധിയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോവുക എന്നതല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ഇപ്പോൾ എനിക്ക് പ്രതിസന്ധിയുണ്ട്, ഇനി വരാനിരിക്കുന്ന കാലം നല്ല കാലമാണ്. അങ്ങനെ ഒരു പോസിറ്റീവ് മെൻ്റൽ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കണം എന്നതാണ് പ്രവാചകന് നൽകുന്ന സന്ദേശം. വലസൗഫ യുഅതീക റബ്ബുക ഫത്തറല്ല, താങ്കൾക്ക് സംതൃപ്തി വരുന്ന വിധത്തിൽ ഞാൻ നിനക്ക് നൽകും, നൽകുക തന്നെ ചെയ്യും. വലസൗഫ യുഅതീക, താങ്കൾക്ക് തരിക തന്നെ ചെയ്യും, ശേഷം താങ്കൾക്ക് തരും. ഫത്തറല്ല, അപ്പോൾ താങ്കൾക്ക് തൃപ്തിയാവും, അപ്പോൾ ബോധ്യവും എൻ്റെ റബ്ബനെ കൈവെടിഞ്ഞിട്ടില്ല എന്ന്. ഇതിനെന്താ തെളിവ്? അലം യജുദക്ക യത്തീമൻ ഫാവ, താങ്കൾ യത്തീമായിരുന്നില്ലേ, എന്നിട്ട് ആരാ അഭയം നൽകിയത്? ഉപ്പയില്ലാതെ ജനിച്ചു, ആറാമത്തെ വയസ്സിൽ ഉമ്മയും പോയി, ആരാ വളർത്തിയത്? ഉപ്പ പോയാലും ഒരു വെല്ലിപ്പയെ ഞാൻ സമ്മാനിച്ചില്ലേ, അബ്ദുൽ മുത്തലിബ് പോയാലും ഒരു മൂത്താപ്പയെ ഞാൻ സമ്മാനിച്ചില്ലേ, അബൂ താലിബ് എൻ്റെ കൂട്ടത്തിലാണ് സാന്ത്വനം നൽകാൻ ഒരു ഖദീജയെ കൂടി തന്നത്. വവജതൊക്കെ ലാലൻ ഫഹദ, താങ്കൾ വഴിയറിയാതെ ദിശയറിയാതെ സത്യപാന്ധാവിനു വേണ്ടിയുള്ള അലച്ചില്ലായിരുന്നു, ഞാൻ തന്നില്ലേ? ഇഖ്റഇന്റെ മന്ത്രധ്വനികളിലൂടെ നൂറിൻ്റെ വെളിച്ചത്തിൻ്റെ ഒരു മഹാവിസ്മയം താങ്കളുടെ മുന്നിൽ, താങ്കൾ അത് അനുഭവിച്ചില്ലേ? വവജതക ആഇലൻ ഫഅഗ്ന, താങ്കൾ ദരിദ്രനായിരുന്നു, ഞാൻ താങ്കൾക്ക് സമ്പത്ത് തന്നില്ലേ? ഖദീജ വർത്തക പ്രമാണിയായിരുന്നു, ഒരുപാട് ബിസിനസ് ഉള്ള ഒരാളായിരുന്നു, അവരെ കിട്ടിയില്ലേ? അതോടുകൂടി താങ്കളുടെ ദാരിദ്ര്യം അവസാനിച്ചില്ലേ? സമൃദ്ധിയായി ജീവിച്ചില്ലേ? ആരതൊക്കെ തന്നത്? ഇതൊക്കെ തന്നവൻ ഇന്നും ജീവിച്ചിരിക്കുന്നവനാണ്, ആ ശക്തി
അതുകൊണ്ട് ആ ശക്തി ഇനിയും തന്നുകൊണ്ടിരിക്കും. ഒരിക്കലും പടച്ചവൻ ഒരാളെയും എന്നേക്കുമായി കൈവിടില്ല. താൽക്കാലികമായ ചില പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ ജീവിതത്തിൽ അവൻ തന്നുകൊണ്ടിരിക്കും. പക്ഷേ വലാ തയ്യസു മിൻ റഹ്മത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ ഒരിക്കലും നിങ്ങൾ നിരാശരാകരുത്. എല്ലാം പടച്ചവൻ കാണുന്നുണ്ട്, അവനെല്ലാം അറിയുന്നുണ്ട്. അവൻ നിങ്ങൾക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ശക്തി പ്രദാനം ചെയ്യും. ഫഅമ്മൽ യതീമ ഫലാ തഖഹർ, നിങ്ങൾ ചെയ്യേണ്ടത് യതീമിനെ അവഗണിക്കരുത്, വിരട്ടി ഓടിക്കരുത്. ഫഅമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവനെ വിരട്ടി ഓടിക്കരുത്. അമ്മ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നിങ്ങൾ ദാരിദ്ര്യം പറയരുത്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. വമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, റബ്ബ് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എനിക്കത് തന്നു ഇത് തന്നു. കാക്കയുടെയും മയിലിൻ്റെയും കഥയുണ്ട്. കാക്ക കാഴ്ച ബംഗ്ലാവിലെ മയിലിനോട് ദുഃഖം പറയാണ്, നിനക്കെന്തൊരു സൗന്ദര്യമാണ് മയിലെ, നിന്റെ നൃത്തം കാണാൻ ആളുകൾ ക്യൂ നിൽക്കുന്നു, നിന്റെ പീലികൾക്കെന്തൊരു ചന്തമാണ്, നിനക്കെന്തൊരു വലുപ്പമാണ്. അങ്ങനെ അങ്ങനെ മയിലിനെ കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചു. കാക്ക പറഞ്ഞു, എൻ്റെ നിറം കറുപ്പ്, എൻ്റെ ശബ്ദം ഒട്ടും സുന്ദരമല്ല, നിങ്ങളൊക്കെ നടക്കുന്നത് പോലെയല്ല ഞാൻ നടക്കുക, ചാടി ചാടിയാണ് ഞാൻ നടക്കുന്നത്, എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ആർക്കും എന്നെ വേണ്ട, പോ കാക്കയെന്നാണ് പറയാം. എറിഞ്ഞോടിക്കും, മരിച്ചുപോയ ശവം ആത്മാക്കൾക്ക് ബലിയിടുമ്പോൾ മാത്രം എന്നെ ആവശ്യമുള്ളൂ, അപ്പോൾ ഇവരൊക്കെ ഒരു കാര്യമായിട്ട് വിളിക്കും. അതെന്തിനാ? ആ ശവത്തിൻ്റെ പേരിലുള്ള ഭക്ഷണം കഴിക്കാനാണ്, അല്ലാണ്ട് കല്യാണത്തിന് സദ്യ ഉണ്ണാനല്ല. അപ്പോഴൊക്കെ എന്നെ എറിഞ്ഞു ഓടിക്കും. മയില് കരഞ്ഞു, ഒരു വല്ലാത്ത നെടുവീർപ്പോടുകൂടി കരഞ്ഞു. കാക്ക പറഞ്ഞു, സുഹൃത്തെ, എൻ്റെ ദുഃഖങ്ങൾ പറഞ്ഞപ്പോൾ നിനക്ക് കണ്ണീര് വന്നൂലേ, ക്ഷമിക്കണം, ഞാനൊന്ന് ഷെയർ ചെയ്തതാണ്, നീ വിഷമിക്കൊന്നും ചെയ്യരുത്. അപ്പം മയിൽ പറഞ്ഞു, വിഡി, ഞാൻ നിന്റെ സങ്കടം കേട്ട് കരഞ്ഞതല്ല, നിന്റെ വിഡിതമോർത്ത് വിലപിച്ചു പോയതാണ്. നിനക്കറിയോ ഞാൻ ആടുന്നുണ്ട് ഇത്രേ, ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് ആടുന്നത്, നിനക്കറിയോ സന്തോഷം കൊണ്ടാണ് ആടുന്നത് എന്ന് നിനക്ക് തോന്നിയോ? ഗതികേട് കൊണ്ടാണ് ഞാൻ ആളുകൾ വരുമ്പോൾ ആടുന്നത്. നന്നായി പീലി വിടർത്തി ആടിയില്ലെങ്കിൽ എൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ കഴിവ് കഴിഞ്ഞു, എൻ്റെ ശോഭ മാഞ്ഞു എന്ന് മനസ്സിലാക്കി യജമാനൻ എന്നെ കൊണ്ടുപോയി തള്ളും വേറെ കൂട്ടിലേക്ക്, ബാക്കിലേക്ക്. എനിക്ക് കൃത്യമായ ഫുഡ് കിട്ടണമെങ്കിൽ ആടിയെ പറ്റൂ. ഇനി ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവസ്ഥ അറിയൂ നിനക്ക്? ഞാനിങ്ങനെ കാട്ടിലൂടെയും ചെറിയ ചെറിയ കുറ്റിക്കാട്ടിലൂടെയും ഒക്കെ പോയി അവിടെ നിന്ന് നല്ല ലൈവ് സാധനം പിടിച്ചു തന്ന് വളർന്ന ആളായിരുന്നു, എന്നെവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. എനിക്ക് മനുഷ്യർ കഴിക്കുന്ന വിഭവങ്ങളൊക്കെയാണ് ഉരുളയാക്കി തരുന്നത്, എനിക്ക് ഒട്ടും തൃപ്തിയില്ല, ഗതികേട് കൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്. ഞാനെന്നും ആലോചിക്കാറുണ്ട്, ഈ വ്യത്യസ്ത കൂടുകളിൽ തത്തയുണ്ട്, പരുന്തുണ്ട്, ചെറിയ കുരുവികളുണ്ട്, പ്രാവുകളുണ്ട്, ഈ ഭൂമിയിലെ പക്ഷികളൊക്കെ ഇവിടെ കൂട്ടിലടക്കപ്പെട്ടിട്ടുണ്ട്, ഒരേ ഒരു പക്ഷി മാത്രമാണ് അതിനപവാദം, അത് കാക്കെ നീയാണ്. ഞാൻ ഇന്നും ആലോചിക്കും, സർവശക്ത, നിനക്ക് എന്നെ കാക്കയാക്കാമായിരുന്നില്ലേ, ആരും പിടിച്ചുകൊണ്ടുവന്ന് കൂട്ടിലിടില്ല, ഇഷ്ടമുള്ള ഇടത്തേക്കൊക്കെ സുഖമായി പറന്ന് ഇഷ്ടമുള്ള കായ്ക്കനികൾ കഴിച്ച് അരുവികളിൽ നന്നായി കുളിച്ച് ആസ്വദിച്ച് പൊന്നുമക്കളെ
വളർത്തി വലുതാക്കി ധാരാളം സുഹൃത്തുക്കളുമായി ഒരുമിച്ച് ഒച്ച വെച്ച് എത്ര സുന്ദരമാണ് നിന്റെ ജീവിതം എന്നിട്ട് നീ പറയുന്നു നിനക്ക് സമാധാനമില്ലെന്ന്, നിന്റെ വിഡ്ഢിത്തമോർത്താണ് ഞാൻ കരഞ്ഞത് എന്ന്. കാക്കയുടെ കണ്ണ് തെളിഞ്ഞു, കാക്കയ്ക്ക് ആത്മവിശ്വാസം വന്നു. കാക്ക ആകെ മാറി വളരെ ഹാപ്പിയായി. തൻ്റെ കൂട്ടുകാരനോട് നന്ദി പറഞ്ഞ് കാക്ക പറന്നുപോയി. ഇതാണ് കൗൺസിലിംഗ്. കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ നെഗറ്റീവ് മാത്രം കണ്ട് തളരുന്ന സമയത്ത് ഒരു കൗൺസിലറെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ പോസിറ്റീവ് സൈഡ് അയാൾ പറഞ്ഞു തരും, നിങ്ങളെ കറക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഒരു എനർജി ബൂസ്റ്റിംഗ് ആണ് യഥാർത്ഥത്തിൽ കൗൺസിലിംഗ്. ഇവിടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹു ചെയ്യുന്നത് ഈ കൗൺസിലിംഗ് ആണ്. എന്തൊക്കെ താങ്കൾക്ക് ഞാൻ തന്നു, അത് തന്നു, ഇത് തന്നു, ആ സൗകര്യം, ഈ സൗകര്യം, എന്നിട്ടും താങ്കൾ ഇങ്ങനെ വിഷമിക്കുന്നത് എന്ത്? ബൂസ്റ്റിംഗ്. അതുകൊണ്ട് താങ്കൾ ഇപ്പോൾ ചെയ്യേണ്ടത് താങ്കൾ ഗതികെട്ടു എന്ന് വിചാരിക്കുകയല്ല, പാവങ്ങൾക്ക് അമ്മസായില ഫല തന്നർ ചോദിച്ചു വരുന്നവർക്ക്, പാവങ്ങൾക്ക്, യത്തീമിനെ ഒക്കെ പരിഗണിക്കും, തന്നെക്കാൾ പാവപ്പെട്ടവരെ പരിഗണിക്കും. അപ്പൊ നമുക്ക് ഈ നെഗറ്റീവ് തിങ്കിങ് ഉണ്ടാവില്ല എന്നാണ്. നമ്മുടെ നെഗറ്റീവ് തിങ്കിങ്ങിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നമ്മളെക്കാൾ മുകളിലുള്ള ആളുകളെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും നമുക്ക് ആ ഒരു വിഷമം ഉണ്ടാവും. നമ്മളെപ്പോഴും നമ്മേക്കാൾ താഴെയുള്ളവരെ കുറിച്ച് ആലോചിക്കുക. ഉന്നൂർ ഇലാമൻ അസ്ഫല മിൻകും വലാ തന്നൂർ ഇലാമൻ ഫൗഖഹും. നിങ്ങൾ നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കാതിരിക്കുക, നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എനർജിയും ശക്തിയും ലഭിക്കും എന്നതാണ് ഈ കഥയിലെ പാഠം. പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയില്ല, നേരത്തെ തന്നെ പ്രീ പ്ലാൻഡ് ആയിരിക്കണം. നമ്മൾ 40 വർഷത്തെ കഠിനാധ്വാനത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു മനോഹരമായ ഫാം, ആ ഫാമിൻ്റെ ഉടമയുടെ കഥയുണ്ട്. താൻ ഉണ്ടാക്കിയ ഫാം, അദ്ദേഹം ധാരാളം പശുക്കളൊക്കെ ഉണ്ട്, പൊന്നുപോലെ അവയെ നോക്കി, അവയിൽ നിന്ന് ധാരാളം സമ്പാദ്യമൊക്കെ ലഭിച്ചു, അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുക. പക്ഷേ അയാൾക്ക് പ്രായമായി. അപ്പോൾ അയാൾ ആലോചിച്ചു, നല്ല ഒരാളെ എനിക്ക് കിട്ടണം. അങ്ങനെ അയാൾ അങ്ങാടിയിലൂടെ നടന്നു. തനിക്ക് ശേഷം ഇതിനെയൊക്കെ നോക്കാനുള്ള കഴിവുള്ള ഒരാളെ കിട്ടണം, ഒരു യുവാവിനെ കിട്ടണം. അങ്ങനെ അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ നല്ലൊരു യുവാവ് ഇരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഫാം ഉണ്ട്, എനിക്ക് ശാരീരികമായി ക്ഷീണമായി, ഇനി അത് നോക്കി നടത്താൻ ഒരാളെ തിരയുകയാണ് ഞാൻ, താങ്കൾ എന്നെ സഹായിക്കുമോ? യുവാവ് പറഞ്ഞു, എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒന്നാണ് പശുക്കളെയൊക്കെ വളർത്തുക എന്ന് പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വരാം, സന്തോഷത്തോടെ വരാം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, രാത്രി ഉറക്കം, ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസുമില്ല. രാത്രി ഏത് കൊടുങ്കാറ്റ് വന്നാലും എന്നെ വിളിക്കാൻ പാടില്ല. അപ്പോൾ ഇദ്ദേഹം ആലോചിച്ചു, അത് ശരിയാവില്ല, കാരണം രാത്രി കൊടുങ്കാറ്റ് വരും, വെള്ളം, മഴയൊക്കെ വന്ന് വെള്ളം കയറും, അപ്പോഴൊക്കെ ഉറക്കം കളഞ്ഞിട്ട് എൻ്റെ ഫാം പശുക്കളെ നോക്കണം, അതല്ലാത്ത ഒരാൾ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. തൽക്കാലം ആ യുവാവിൽ നിന്ന് ഈ വ്യക്തി അകന്നുപോയി. അങ്ങനെ വീണ്ടും അന്വേഷണം ആരംഭിച്ചു, ഒരാളും കിട്ടിയില്ല. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ആ യുവാവുണ്ട് അവിടെ ഇരിക്കുന്നു. അപ്പം ഇയാളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു ഈ യുവാവിനെ കുറിച്ച്. സത്യത്തിൽ അവൻ എന്തൊക്കെ പറഞ്ഞാലും സത്യഹന്തനാണല്ലോ, ഉള്ള കാര്യം അവൻ പറഞ്ഞല്ലോ. എനിക്കങ്ങനെ ഉറങ്ങണം എന്നുള്ളത് അവന് അവൻ്റെ ഡിമാൻഡ് അവൻ പറഞ്ഞു. അപ്പോൾ അവനിലൊരു സത്യസന്ധതയുണ്ട്. അപ്പം അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ വേറെ ആളെ കിട്ടിയിട്ടില്ല. അങ്ങനെ അവനെ എടുത്തിട്ട് പറഞ്ഞു, ശരി നീ വായോ. അങ്ങനെ അവനെയും കൂട്ടി കൊണ്ടുപോയി. അങ്ങനെ ഫാമൊക്കെ നന്നായി നോക്കുന്ന നല്ല സത്യാന്തരാണ്. ഇയാൾ ഹാപ്പിയായി. ഒരു രാത്രി കൊടുങ്കാറ്റും പ്രളയവും വന്നു. അതോടുകൂടി ഇയാൾ ആകെ അസ്വസ്ഥനായി. ഇയാൾ വിചാരിച്ചു, ആ ദുഷ്ടൻ, അവൻ കിടന്നുറങ്ങുന്നുണ്ടാവും, എൻ്റെ
കാലികളൊക്കെ അപ്പൊ അത് ഒളിച്ചു പോവും. അങ്ങനെ അദ്ദേഹം വന്ന് ടോർച്ച് അടിച്ച് നോക്കി, ഇവൻ വാതിൽ തുറന്നു കിടക്കണില്ല, കുറെ മുട്ടി നോക്കി പുറത്തേക്ക് വരാൻ രക്ഷണമല്ല. അങ്ങനെ വളരെ വിഷമിച്ച് അദ്ദേഹത്തിന്റെ പശുക്കളൊക്കെ ഒലിച്ചു പോയിണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, പശുക്കളൊക്കെ സുഖകരമായിട്ട് നിൽക്കുന്നു. നോക്കുമ്പോൾ ഈ വെള്ളം കുത്തി ഒലിക്കാനുള്ള നല്ല മാർഗങ്ങളൊക്കെ വഴിയൊക്കെ വെട്ടി എല്ലാം ക്ലിയറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കിൻ്റെ പൊരുൾ മനസ്സിലായി. ഏത് കൊടുങ്കാറ്റിലും ഞാൻ സുഖമായി കിടന്നുറങ്ങുമെന്ന് പറഞ്ഞാൽ, എന്ത് കൊടുങ്കാറ്റ് വന്നാലും നിങ്ങളുടെ ഫാമിനൊന്നും സംഭവിക്കില്ല, അതിനുള്ള പ്രിക്കോഷൻസൊക്കെ നേരത്തെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് എന്നാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പ്രതിസന്ധികൾ കള്ളും മുള്ളും ഒക്കെ നിറഞ്ഞതാണ്. എന്ത് പ്രതിസന്ധിയും വരുമ്പോൾ അതിനെ മറികടക്കാനുള്ള ഒരു മൈൻഡ് പവർ നമുക്കുണ്ടാവണം. ഇപ്പൊ ഈ സാമ്പത്തിക വിഷയത്തിൽ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ വിശാരദന്മാർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അർജന്റ് ഫണ്ട് എന്ന് പറയുന്നൊരു ഫണ്ട് ഉണ്ട്, അത് നമ്മുടെ കയ്യിൽ വേണമെന്ന്. കുറച്ച് സംഖ്യ നമ്മൾ എപ്പോഴും സേവ് ചെയ്ത് വെക്കണം. നമ്മൾ മൊത്തത്തിൽ നമ്മുടെ ബിസിനസ്സും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവും, എന്നാൽ അർജന്റ് ഫണ്ട് തൊടാൻ പാടില്ല, അത് അവിടെ വേണം. അത് എപ്പോഴെങ്കിലും നമുക്ക് വല്ല ആക്സിഡൻ്റ് ഉണ്ടായി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്രൈസിസ് ഉണ്ടായി അപ്പോൾ ഉപയോഗപ്പെടുത്താനുള്ള ഒരു ഫണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പോൾ ചിലപ്പോൾ ആളുകളോട് ചോദിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല, കടം ചോദിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല, പിന്നെ പലിശക്ക് പോയാൽ അത് അതിനെയൊക്കെ വലിയ അപകടമാവും. അതുകൊണ്ട് അങ്ങനെ ഒരു സേവിങ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. പണ്ട് കാശ് കൊടുക്കുകയൊക്കെ ഉണ്ടായിരുന്നു, അതിലിങ്ങനെ വരുന്ന ചില്ലറകളൊക്കെ ഇടുക. പിന്നെ കാശ് കൊടുക്കാൻ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ പൊട്ടിക്കാണ്ട് കിട്ടില്ല എന്നുള്ളതാണ്, അതിങ്ങനെ തിരിച്ചു വിട്ടാലൊന്നും തിരിച്ച് വരില്ല. അപ്പം അതുകൊണ്ട് അതിലിട്ടാൽ അവിടെ ഭദ്രമായി കിടക്കും. ഇന്നത്തെ കാലത്ത് കാശ് കൊടുക്കല്ലേ, കാരണം കാശ് കൊടുക്കണ്ടായ കൊടുക്കടക്കം മോ കെട്ടുണ്ടോ, ഇന്നത്തെ പിള്ളേരങ്ങനെയാണ്. നമ്മളെ അനുഭവങ്ങളിൽ അങ്ങനെ കുറെ കൗൺസിലിംഗ് കേസസ് ഉണ്ട്, മാതാവിനെ പിതാവിനൊക്കെ പോക്കറ്റ് അടിക്കുക. അപ്പൊ ഞാൻ പേരൻസിനോട് പറയാ, ഈ ഒരു ടെൻഡൻസി ഈ ഒരു ഏജിൽ അഡോളസൻസ് പീരീഡിൽ അവർക്ക് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ല മാർഗം മക്കളെ ഉപദേശിക്കലല്ല, മക്കൾക്ക് കിട്ടാവുന്ന സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. 100,000 രൂപയാണ് ATM ഉപയോഗിച്ചിട്ട് ഒരു അമ്മയെ പറ്റിച്ചത് ഒരു മാൻ. 20,000 രൂപ കൊണ്ടുപോയ കേസുകൾ, 50,000 രൂപ കട്ടെടുത്ത കേസുകളൊക്കെ എനിക്കറിയാം. ഒരു കുട്ടി അയൽക്കാർ കുടുംബക്കാരെ വീട്ടിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ എന്തെങ്കിലും കൊടുത്തോണ്ട് വരും, അങ്ങനെയുള്ള കേസുകൾ. അപ്പൊ ഈ സമയത്ത് നമ്മൾ മുതിർന്നവർ ചെയ്യേണ്ടത്, നമ്മുടെ പോക്കറ്റിലെ പേഴ്സ് വെച്ചിട്ട് കിടന്നുറങ്ങരുത്. പേഴ്സ് അതുപോലെ തന്നെ നമ്മുടെ പണമൊക്കെ സെപ്പറേറ്റ് മാറ്റി വെക്കുക. ഒരു വീട്ടിലെ ഒരു സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഓൾറെഡി അവിടെ ഒരു മേശയിൽ പണം എടുത്തു വെച്ചിട്ടുണ്ട്, 10 രൂപയുടെ 20 രൂപയുടെ 50 രൂപയുടെ ഒക്കെ വ്യത്യസ്ത ആയിട്ടുള്ള ടോട്ടൽ സംഖ്യ അവിടെ ഉണ്ട്. ഒരു നോട്ട്ബുക്ക് വെച്ചിട്ടുണ്ട്, ആർക്കും ഇതിൽ നിന്ന് പൈസ എടുക്കാം, വൈഫിനെടുക്കാം, മോനെടുക്കാം, മോൾക്ക് എടുക്കാം, പക്ഷെ എടുക്കുമ്പോൾ അവിടെ എഴുതി വെക്കണം, ഇന്ന കാര്യത്തിന് വേണ്ടി ഞാൻ ഇത്ര പൈസ എടുത്തു. വേണമെങ്കിൽ ലഡു വാങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ ജിലേബി വാങ്ങിക്കാൻ വേണ്ടി, നോ പ്രോബ്ലം, പക്ഷെ എഴുതി വെക്കണം. അപ്പോൾ വീട് ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സത്യസന്ധരെ അവിടെ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ മോഷ്ടിക്കേണ്ട കുട്ടികൾക്ക്, കാരണം ഇവിടെ പൈസ ഉണ്ടെന്ന് അവർക്കറിയാം, അവർ എഴുതി വെക്കുകയും ചെയ്യും. പോകാൻ ഒരു സാധ്യതയില്ല, കാരണം അവരോട് പറഞ്ഞിട്ടുണ്ട് ഇത് പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ ചാൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെടും, ഒരു ഇല ഉണ്ടത് കളയരുതെന്ന് പറയില്ലേ. അപ്പം ഇങ്ങനെയൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികൾ സ്വീകരിക്കാവുന്നതാണ്. ഏതായാലും പ്രോബ്ലങ്ങൾ വരുമ്പോൾ ആ പ്രോബ്ലത്തെ ഫേസ് ചെയ്യാനുള്ള മൈൻഡ് പവർ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലയുൽ ദഖുൽ മുഅ്മിൻ മിൻ ജുഹരിൻ മറത്തൈൻ, ഒരേ മാളത്തിൽ നിന്ന് ഒരു വിശ്വാസിക്ക് ഒന്നിലധികം തവണ കടിയേൽക്കില്ല എന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ യാത്രയിൽ നമുക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ പാഠമാക്കുകയും ആ പാഠം ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുകയും പിന്നീട് അത്തരം ഒരു സന്ദർഭം വരുമ്പോൾ ആ സന്ദർഭത്തെ ഏറ്റവും മനോഹരമായി ഫേസ് ചെയ്യാനുള്ള ഒരു ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ സ്വയം വളരുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സർവശക്തനായ ജഗന്നിയന്താവ് നമ്മെ അനുഗ്രഹിക്കുകയും സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.